ഞാൻ വന്നിട്ടുള്ളത് സോയ ചങ്ക്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിട്ടു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചിക്കൻ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന സ്നാക്ക് മാറി നിൽക്കും ഇതിൻ്റെ മുമ്പിൽ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സോയ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് 4 കപ്പ് വെള്ളം ഒരു കടായിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സോയ ചങ്ക്സ് ഇട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. സോയ ചങ്ക്സ് കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ചെറിയ സോയ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ വലിയ സോയ ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സോയ നമുക്ക് ഇതിന്നൊന്ന് ഊറ്റിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ സോയ കഴുകാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം നമ്മൾ പിന്നെ ഇത് വെന്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇതുപോലെ പിഴിഞ്ഞ് കളയണം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഇതുപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുള്ള സോയ ചങ്ക്സ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 6 അല്ലി വെളുത്തുള്ളിയാണ്. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ 6 അല്ലിയൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് ബ്രെഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 4 ബ്രെഡാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ബ്രെഡിൻ്റെ അരികുവശം കട്ട് ചെയ്ത് മാറ്റണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ബ്രെഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ചേർത്താലും മതി. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഒരു ഗ്രാമ്പും ഒരു ഏലക്കയും പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഗരം മസാല ചേർത്താലും മതി. പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം ചേർക്കുന്നുണ്ട്, ഫെന്നൽ സീഡ്സ്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ എരിവിന് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. സോയയും ബ്രെഡൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. ഇനിയിപ്പോൾ ഒന്നിച്ച് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യം സോയ അരച്ചതിന് ശേഷം പിന്നെ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താലും മതി. ഇപ്പോൾ ഞാൻ രണ്ടും ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു സവാളയുടെ പകുതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു സവാള അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർക്കുന്നത്. 2 തണ്ട് കറിവേപ്പില കുഞ്ഞതായി അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയിലയും ചേർക്കാം കേട്ടോ. മല്ലിയില ചേർത്താലും നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിടാതെയാണ് ഇപ്പോൾ ഇത് വേവിച്ചതും അരച്ചതും ഒക്കെ. വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ബോൾസിൻ്റെ ഷേപ്പിലോ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ ഒക്കെ ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ എന്നും ഒരേ ഷേപ്പിലാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഷേപ്പിലാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടിങ് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കോട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയിലൊക്കെ ഒന്ന് മുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഫ്രൈ ചെയ്യാം, നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. സോയ നമ്മൾ വേവിച്ചതാണ്, അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സോയ ചങ്ക്സ് കൊണ്ടുള്ള കിട്ടു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയാൽ പിന്നെയും ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന അന്ന് വിജയെ തിരഞ്ഞെടുത്തിട്ട് ഓവനാണ് കേട്ടോ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ ഒരാൾക്കാണ് സമ്മാനം കൊടുക്കുക. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ള് കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.